ഹായ് അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നലെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു വീട്ടിൽ. ആ പാർട്ടിയിൽ ഞാനൊരു ഈസി പുഡിങ് ഉണ്ടാക്കിയിരുന്നു. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ സൈഡ് കട്ട് ചെയ്ത് കുറച്ച് ബ്രെഡ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ പുഡിംഗ് ട്രേയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുഡിംഗ് മിക്സ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ 3 കപ്പ് പാലെടുത്തിട്ടുണ്ട് സ്റ്റൗവിൽ വെച്ച്. ഇനി പാല് തിളച്ച് വരുമ്പോൾ നമ്മുടെ കാരമലിൻ്റെ പുഡിംഗ് ഉണ്ടാക്കുന്ന ആ പൗഡർ ഉണ്ടല്ലോ, ഇതാ ഇതെടുക്കാൻ. അപ്പോൾ ഇത് ഇനി ഈ പാലിലേക്ക് ആഡ് ചെയ്യാം. അത് മുഴുവനും ഈ 3 കപ്പ് പാലിൽ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനേ. ഇത് മിക്സ് ആയി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ മിക്സിൽ ഓൾറെഡി മധുരം ഉണ്ടാവും, അപ്പോൾ ഞാൻ 1/2 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര ഇതിൽ നല്ലോണം മെൽറ്റായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ പുഡിംഗ് മിക്സ് ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂടാറിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനേ. ഇത് മുഴുവനായി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ബ്രെഡ് ഇത് നന്നായി ഇങ്ങനെ ഈ മിക്സ് വലിച്ചെടുക്കും. ഇനി ഇതിന് മുകളിൽ ഞാൻ കുറച്ച് കടലമുട്ടായി ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് വിതറി കൊടുക്കാം. ഇനി ഇത് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണ് ഫിയോന ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പുഡിങ്ങിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇത് പുഡിങ്ങിൻ്റെ മുകളിൽ ഈ ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കി വന്ന ആ കടലമുട്ടായി കൂടി വിതറി കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ പുഡിങ് റെഡിയായി. ഈസിയാണ് ഉണ്ടാക്കാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ കടലമുട്ടായി ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.